തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വീണ്ടും ജി ശക്തിധരൻ അതിശക്തമായി സിപിഎമ്മിനു നേരെയും മുതിർന്ന നേതാക്കൾക്കെതിരെയും പാർട്ടിയുടെ ചില ഇരട്ട ചങ്കന്മാർക്ക് നേരെയും ആഞ്ഞടിച്ചിരിക്കുകയാണ്. നെതർലൻഡ്സിൽ സന്ദർശനത്തിന് പോയ സിപിഎമ്മിന്റെ നേതാവ് സ്വകാര്യ സുരക്ഷാ സംഘത്തെ കൊണ്ടുപോയത് എന്തിന് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമെന്നുള്ള അതികഠിനമായ ഗൗരവമുള്ള ചോദ്യമാണ് ഇപ്പോൾ ശക്തിധരൻ സിപിഎമ്മിനോട് തന്നെ ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല കെ സുധാകരനെ വകവരുത്താൻ നടന്ന ഒരു പ്രസ്ഥാനത്തിലായിരുന്നു താനും ഉണ്ടായിരുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കെ സുധാകരനെതിരെ മുൻപ് നടന്ന പടപ്പുറപ്പാടുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പടപ്പുറപ്പാടുകൾ അതിനെതിരെ അതിശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ജി ശക്തിധരൻ. ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ജി ശക്തിധരൻ ഒരു വശത്ത് അതിശക്തമായി നിലപാടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതാ വീണ്ടും ജി ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അതിരൂക്ഷമായ വിമർശനങ്ങൾ തൊടുത്തുവിട്ടിരിക്കുകയാണ്. എന്റെ കാളരാത്രികൾ തുടങ്ങിയിട്ടേയുള്ളൂ എന്നാണ് ശക്തിധരന്റെ കുറിപ്പിൽ തുടക്കം. എന്റെ ജീവിതത്തിന്റെ സ്വൈരത ഒരുപറ്റം തെമ്മാടികൾ ഒത്തുചേർന്ന് ചവിട്ടിയരയ്ക്കുന്നതിനെ നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയായിരുന്നു ഇന്നലത്തെ ദിവസം. അശ്ലീല പേമാരിയിലായിരുന്നു ഇന്നലെ എന്റെ വീട്. ആദ്യത്തെ കോൾ സൗഹൃദത്തോടെ സംസാരിച്ചു തുടങ്ങിയ ഒരുവൻ ജനശക്തിയുടെ മഹാത്മ്യം എന്നോട് തന്നെ കേൾപ്പിച്ച ശേഷം പുടന്നനെ ശരീരത്തിലെ ഗുഹ്യഭാഗങ്ങൾ വലിച്ചിട്ട് താണ്ടവുമാടി. ഫോൺ കട്ട് ചെയ്തെങ്കിലും അത് നിലച്ചില്ല. തുടർന്ന് അശ്ലീല കോളുകളുടെ പ്രവാഹമായി. കൂട്ടത്തിൽ അതിഭീകരമായ മെസ്സേജുകളും ഏറെ കൗതുകകരം ഓൺലൈൻ ശക്തിപ്പെടുത്തുന്നതിന് ജനങ്ങളോട് നടത്തിയ അഭ്യർത്ഥനയെ ഒരു രൂപ അയച്ചു തന്ന് ഇത് നിന്റെ ശവദാഹത്തിനുള്ള പണമാണെന്ന് കൃത്യമായി എഴുതിയ മെസ്സേജുകളും ഉണ്ടായിരുന്നു. വെള്ളയാണി പരമുവിനെയോ കായംകുളം കൊച്ചുണ്ണിയോ തുറന്നു കാട്ടിയാൽ കിട്ടുന്ന പ്രതിഫലം എന്തായിരിക്കുമെന്ന് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ബോധ്യമായി. അതേസമയം ഒന്ന് മറ്റൊന്നിൽ പരകായ പ്രവേശം നടത്തിയാൽ കിട്ടാവുന്ന ഇരട്ടച്ചങ്കിനെ നിഷ്പ്രഭമാക്കുന്ന പിന്തുണയാണ് ഫണ്ട് സമാഹരണത്തിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്റെ അച്ഛന്റെ ശ്രാദ്ധദിനമായതുകൊണ്ട് കുറച്ചു സമയം മനസമാധാനത്തോടെ ശാന്തമായി ഇരിക്കണമെന്ന എന്റെ ആഗ്രഹം അജ്ഞാത ഫോൺ വിളികളിലൂടെയും അശ്ലീല സന്ദേശങ്ങളിലൂടെയും ഈ സൈബർ പട തകർത്തു. ഒരു പാർട്ടിയിൽ ഉടുതുണിയില്ലാതെ തുള്ളുന്ന ഇത്ര ഏറെ ഭ്രാന്തന്മാർ ഉണ്ടെന്നത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. ചില ജേക്കബ്മാരുടെ പോസ്റ്റുകൾ അത് വായനക്കാരിലെത്തുന്ന മാത്രയിൽ തന്നെ ആയിരങ്ങൾ പ്രതികരിക്കുന്നതിന്റെ രസതന്ത്രവും ബോധ്യമായി. ഇയാൾക്ക് എത്ര ലക്ഷം വെള്ളപൂശലിലൂടെ കിട്ടിക്കാണും. പത്രക്കാരനാണത്രേ പത്രക്കാരൻ. കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനെ പെണ്ണുകേസിലോ പണം തിരിമറി കേസിലോ മറ്റേതെങ്കിലും കേസിലോ ജയിലിലിട്ടാലേ സ്വൈര്യമായി ഭരിക്കാനാവൂ എങ്കിൽ അത് ചെയ്യണം. അതിന് എന്റെ പേര് കൂടി കൂട്ടിക്കെട്ടേണ്ട കാര്യമെന്താ? അമ്മ എന്നെ പ്രസവിച്ച ശേഷം ടെലിവിഷനിലല്ലാതെ ഞാനീ പറയുന്ന നേതാവിനെ കണ്ടിട്ടില്ല. അമ്മയുടെ ഗർഭപാത്രത്തിലായിരുന്ന കാലത്ത് ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞാനീ വാക്കെഴുതുന്ന നിമിഷം വരെ അദ്ദേഹവുമായി ഒരിക്കൽ പോലും ഫോണിലോ അല്ലാതെയോ സംസാരിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. എന്നാൽ ടെലിവിഷൻ ചാനലുകളിൽ എന്നെ ഇകഴ്ത്തിക്കാണിക്കാൻ കരാറെടുത്തെത്തുന്ന പാർട്ടിയുടെ ക്ഷുദ്രജീവികൾ എന്തൊക്കെയാണ് പുലമ്പുന്നത്? മനസാക്ഷി ഉണ്ടോട ഏഭ്യന്മാരെ. കെ സുധാകരനെ കേസിൽ പെടുത്തിയതിനുള്ള പ്രതികാരമാണ് ഞാൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് എന്നെഴുതാൻ എങ്ങനെ കഴിയുന്നു ശവങ്ങളെ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? ഞാൻ ജി ശക്തിധരനാണ്, മറ്റേതെങ്കിലും ശക്തിധരനല്ല. എനിക്കെതിരായ വ്യക്തിഹത്യ പാർട്ടിയുടെ പേരിൽ ഇനിയും തുടർന്നാൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അർബുദം ബാധിച്ച കൊമ്പേ മുറിച്ചു കളയാവൂ, അല്ലാതെ കടപുഴക്കി വീഴ്ത്താൻ ഞാനില്ല. അവിടെ ഈ പാർട്ടിയുടെ സേവനം ലഭിക്കേണ്ടുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. ഒരു കെ സുധാകരനെ കൊണ്ടു നിർത്തി ഉമ്മാക്കി കാണിക്കരുത്. ജയിലിൽ കിടക്കുന്ന സുധാകരനായിരിക്കും പുറത്തു നിൽക്കുന്ന സുധാകരനേക്കാൾ അപകടകാരി എന്ന സത്യം ഈ അല്പബുദ്ധിജീവികൾക്ക് മനസ്സിലാകുന്നില്ല. കണ്ണൂരിലെ ദ്വന്ദ്വ യുദ്ധ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കടുത്ത വൈരത്തിൽ കഴിഞ്ഞിരുന്നത് ഇ പി ജയരാജനും കെ സുധാകരനും തമ്മിലായിരുന്നു. ആ ചിത്രം മാറി. ഇന്നവർ വൈരികളല്ല. ആകെ ശേഷിക്കുന്ന ശത്രുത തലവന്മാർ തമ്മിലാണ്. അതിലൊന്നുകിൽ ഒരാളെ വകയിരുത്തുകയോ മറ്റേയാളെ കയ്യിൽ കിട്ടിയ അധികാരം ഉപയോഗിച്ച് ജയിലിൽ അടയ്ക്കുകയോ ചെയ്യുമായിരിക്കും. അതല്ലെങ്കിൽ ഇ പി ജയരാജനെയോ പി ജയരാജനെയോ പോലെ അംഗത്തട്ടിൽ നിന്ന് പിൻവാങ്ങണം. കണ്ണൂരിലെ നേതാക്കൾ പറയുന്നതെല്ലാം വേദവാക്യമായി എടുത്തിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു, അത് പോയി. എനിക്ക് ആരാണ് കെ സുധാകരൻ? വാടക കൊലയാളികളെ വിട്ട പ്രസ്ഥാനത്തിലായിരുന്നു ഞാനും. അന്ന് തൊട്ടു തൊട്ടില്ല എന്ന് എത്തിയതല്ലേ കൊല്ലാനയച്ചവരിൽ ഒരു അഞ്ചാം പത്തി? അതല്ലേ സത്യം? കെ സുധാകരനെ എങ്ങനെ വകവരുത്തിയാലും അത് സ്വീകരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സമൂഹം കേരളത്തിലുണ്ട് എന്നത് സത്യമാണ്. കൊല്ലപ്പെടേണ്ടവൻ തന്നെയാണ് അയാളെന്ന ചിന്ത കമ്മ്യൂണിസ്റ്റുകാരുടെ ബോധതലത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അടിമ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന്റെ വിജയം. കേരള ചരിത്രത്തിൽ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ പ്രതിയാണ് ഞാനപ്പോൾ പിന്തുണയ്ക്കുന്നതെന്ന യാഥാർത്ഥ്യം എനിക്ക് സ്വയം വിമർശനപരമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഇപ്പോഴും ഒരു മഞ്ഞ കണ്ണട എനിക്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പ്രചാരണ തന്ത്രത്തിന്റെ മാസ്മരിക സ്വാധീനം. തൊഴിലാളി വർഗം ഒപ്പം സഞ്ചരിക്കുന്നതിന് പകരം കൊലയാളി സംഘം ഒപ്പം സഞ്ചരിക്കുന്ന കാലക്രമത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറി. അതാണ് റഷ്യയിൽ വാഗ്നർ സംഘത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. നമ്മുടെ ഒരു നേതാവ് കുടുംബസമേതം നെതർലൻഡ് സന്ദർശിച്ചപ്പോൾ സമാനമായ സ്വകാര്യ പടയാളി സംഘത്തെ വാടകയ്ക്കെടുത്തിയിരുന്നു. കേന്ദ്രമന്ത്രിസഭയിലുള്ള സ്വാധീനം കാരണം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ കറൻസിയാണെന്ന് ഒഴുക്കി.
ചെയ്ത എന്തായിരുന്നു ഇത്തരത്തിൽ കൂലിപ്പടയെ വിദേശത്ത് വിളിച്ചു വരുത്താൻ കാരണം ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാവ് അന്വേഷിച്ചു ഏതെങ്കിലും കാലത്ത് കേരളത്തിൽ നിന്ന് പോയ ഭരണകർത്താവ് ഇങ്ങനെ കൂലിപ്പട്ടാളത്തെ ഉപയോഗിച്ചിട്ടുണ്ടോ അവിടെ വരെ എത്തി ഇന്ത്യയിലെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത് ന്യൂസ് ഡെസ്ക് 11 ന്യൂസ്